ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കൊണ്ടുള്ള കാളനാണ്. പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരു 6 എണ്ണം നീളത്തിൽ കീറി എൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇവിടെ തൈര് ഒന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്, കട്ടിയുള്ള തൈരാണ്, അതൊന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്. അരപ്പിന് ആവശ്യമായിട്ടുള്ളത് തേങ്ങായും ജീരകവും, ഒരു മുറി തേങ്ങായോളം ചിരവിയതുണ്ട്. ജീരകം നല്ല ജീരകമാണ്. കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരൽപ്പം, ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് ഈ പൈനാപ്പിൾ നല്ലപോലെ വേവുന്നിടം വരെ വേവിക്കാം. പൈനാപ്പിൾ വേവുന്ന നേരത്ത് നമുക്ക് ഈ തേങ്ങായും നല്ല ജീരകവും കൂടെ നല്ലപോലെ അരച്ചെടുക്കാം. ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ചേർത്ത് അരയ്ക്കാം. ഇവിടെ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. ആവശ്യത്തിന് നമ്മൾ പൈനാപ്പിൾ വേവിക്കുന്ന നേരത്ത് ഇട്ടത് കൊണ്ട് ഇതിൻ്റെ കൂടെ അരയ്ക്കുന്നില്ല. ഈ തേങ്ങായും ജീരകവും നല്ലപോലെ അരച്ചെടുക്കാം. മൂടിയ മാറ്റി നോക്കാം. നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. തേങ്ങായും ജീരകവും കൂടെ അരച്ചാണ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നമ്മുടെ അരപ്പ് ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗ അങ്ങ് ഓഫാക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർക്കാം. കുറച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നേരെ ചൂടോടെ തൈര് ഒഴിക്കരുത്, തണുത്തതിന് ശേഷം മാത്രമേ ഒഴിക്കാവുള്ളൂ. നമ്മൾ അരപ്പ് ചേർത്ത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. അതിലോട്ട് ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാൻ വെച്ച് നമുക്ക് കടുക് വറുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുകും ഉലുവയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാം. ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നമ്മുടെ പൈനാപ്പിൾ കാളനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പൈനാപ്പിൾ കാളൻ റെഡിയായിട്ടുണ്ട്.